ആലപ്പുഴയിൽ പള്ളിപ്പുറത്ത് നിർമ്മാണം നടന്നുവരുന്ന പള്ളിയുടെ പേരിൽ DYFI നേതാവ് പണം ആവശ്യപ്പെട്ടു. പള്ളിപ്പണിയുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കണമെങ്കിൽ 1 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 3 സെന്റ് സ്ഥലമോ നൽകണം എന്നായിരുന്നു DYFI നേതാവിന്റെ ആവശ്യം. CPM പാർട്ടിക്ക് കൈയൊഴിയാൻ ആകില്ല. കാരണം 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത് പാർട്ടി ഫണ്ടിലേക്കും 3 സെന്റ് ഭൂമി പള്ളിയോട് സംഭാവന ചോദിച്ചത് പാർട്ടി ഓഫീസിനും വേണ്ടിയായിരുന്നു എന്നാണ് നേതാവിന്റെ അവകാശവാദം. ഇത് സംബന്ധിച്ച് പള്ളി വികാരി CPM ജില്ലാ സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ പുതുതായി പണിയുന്ന പള്ളിയുടെ നിർമ്മാണവുമായി മുന്നോട്ട് പോകണമെങ്കിൽ പാർട്ടിക്ക് പണവും പള്ളിപ്പറമ്പിൽ നിന്ന് 3 സെന്റും നൽകണം എന്ന് പറഞ്ഞ് ഈ നേതാവ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് പള്ളി വികാരിയുടെ പരാതിയുടെ ഉള്ളടക്കം. ഇതിൽ DYFI നേതാവ് മാത്രമല്ല CPM പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. DYFI നേതാവ് നേതൃത്വം നൽകുകയാണ് ഉണ്ടായത്. പാർട്ടിയുടെ ഭീഷണി മൂലം പള്ളി നിർമ്മാണം തടസ്സപ്പെട്ടതായും ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ബന്ധപ്പെട്ട പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. സംസ്ഥാനവും ജില്ലയും എല്ലാം ഭരിക്കുന്നതും CPM. അധികാരത്തിന്റെ തിണ്ണമിടുക്കിൽ സ്ഥാപനങ്ങൾ കയറി കൂടിക്കുത്തുന്നത് നമ്മൾ ശബരിമല മുതൽ കാണുന്ന കാഴ്ചയാണ്. ആരാധനാലയങ്ങളിലെ വിശ്വാസികളുടെ ക്ഷേമത്തിനല്ല, ഇത്തരത്തിൽ ആരാധനാലയങ്ങളുടെ ഫണ്ടുകളും സ്വത്തുക്കളും കൈക്കലാക്കാനും മറ്റുമാണ് എന്ന് ഈ സംഭവം വീണ്ടും അടിവരയിടുന്നു. ഇവിടെ വളരെ വിചിത്രമായ ഒരു കാര്യം നാം കാണാതെ പോകരുത്. പള്ളിയിൽ കയറി ഗുണ്ടായിസവും പാർട്ടി രീതിയിൽ വിരട്ടലും നടത്തി പള്ളിപ്പണി മുടക്കിയിട്ട് എന്തുകൊണ്ട് പള്ളിക്കാർ പോലീസിൽ പരാതി നൽകാതെ CPM ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകി? പഞ്ചായത്തിലും കോടതിയിലും ഇതുമായി ബന്ധപ്പെട്ട് പള്ളി വികാരിക്ക് പരാതിയോ കേസോ നൽകാമായിരുന്നു. ആരാധനാലയങ്ങളുടെ ഭരണത്തിൽ പാർട്ടിക്കാർ ഇടപെടുന്നതിനെതിരെ സമീപ ദിവസമാണ് കേരള ഹൈക്കോടതി ശക്തമായ വിധി പുറപ്പെടുവിച്ചത്. എന്നിട്ട് എന്തുകൊണ്ട് ഇത്തരത്തിൽ പള്ളി പണിയുന്നത് തടസ്സപ്പെടുത്തിയപ്പോൾ ഹൈക്കോടതിയെ പോലും സമീപിച്ചില്ല? ഒരു പള്ളി പണിയുന്നതിന് പോലും CPM പാർട്ടിയുടെ അനുമതിയും അവർക്ക് കപ്പവും കൊടുക്കണം എന്ന രീതിയും വന്നപ്പോൾ പള്ളി അധികാരികൾ കൈകൂപ്പി എത്തിയത് CPM ജില്ലാ കമ്മിറ്റിക്ക് മുന്നിൽ എന്നതും വലിയ വിരോധാഭാസമാണ്. കുറുക്കൻ കോഴിക്കെട്ടതിന് കുറുക്കന്മാരുടെ സഭയിൽ ചെന്ന് പരാതി പറയുന്ന അവസ്ഥയാണ് ഇത്. CPM ഇത്തരം കേസുകൾ വിധി തീർപ്പാക്കാൻ ഒരു അവകാശവുമില്ല. എന്തായാലും പാർട്ടി തന്നെ നിയമവിരുദ്ധ കാര്യങ്ങൾ ചെയ്യും, പാർട്ടി തന്നെ അതിലെ പരാതികൾ സ്വീകരിക്കും, പാർട്ടി തന്നെ തെളിവെടുപ്പും വിചാരണയും വിധിയും നടപ്പാക്കും. ആലപ്പുഴയിൽ പള്ളിപ്പണി തടസ്സപ്പെടുത്തിയിടത്തും ഇതുതന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴ പള്ളിപ്പുറത്ത് പള്ളിയുടെ നേതൃത്വത്തിൽ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പള്ളിയും CPM ഭരിക്കുന്ന പഞ്ചായത്തും തമ്മിലുള്ള നിയമപ്രശ്നം ഒത്തുതീർപ്പാക്കാൻ പണമോ സ്ഥലമോ ആവശ്യപ്പെടുകയായിരുന്നു DYFI സംസ്ഥാന കമ്മിറ്റി അംഗവും CPM ചേർത്തല ഏരിയ കമ്മിറ്റി അംഗവുമായ നേതാവ്. ഈ നേതാവിനെതിരെയുള്ള പരാതിയിൽ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K. പ്രസാദ്, ജില്ലാ കമ്മിറ്റി അംഗം NR. ബാബുരാജ് എന്നിവർ ഉൾപ്പെട്ട പാർട്ടി കമ്മീഷനാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. എന്നാൽ ഇത്തരത്തിൽ ജാമ്യമില്ലാ കുറ്റമായ ബ്ലാക്ക്മെയിലിംഗ് കേസ് അന്വേഷിക്കാൻ പാർട്ടിക്ക് എന്ത് അധികാരമാണ് ഉള്ളത്? ക്രിമിനൽ സ്വഭാവമുള്ള പരാതി ആയിട്ടും പാർട്ടി അത് പോലീസിന് കൈമാറിയിട്ടുമില്ല. ഈ പള്ളിക്ക് മുന്നിലെ സ്ഥലം പുറംപോക്കാണ് എന്ന് തർക്കമുള്ളതിനാൽ അവിടെ കെട്ടിടം നിർമ്മിക്കുന്നതിനെതിരെ പഞ്ചായത്ത് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഭൂമി പള്ളിയുടേതാണ് എന്നതിന്റെ രേഖകൾ കൈവശമുണ്ട് എന്ന് പള്ളി ഭാരവാഹികൾ പറയുന്നു. അതിനിടെ ന്യായീകരണവുമായി പാർട്ടി രംഗത്ത് വന്നുകഴിഞ്ഞു. സംഭവം പാർട്ടി തലത്തിൽ തന്നെ നിഷേധിച്ചു. DYFI നേതാവ് പണം ആവശ്യപ്പെട്ടു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് CPM ചേർത്തല ഏരിയ കമ്മിറ്റി പ്രസ്താവനയിൽ അറിയിച്ചു. പരാതിയും മറ്റും അടിസ്ഥാനരഹിതം എന്ന് CPM ഔദ്യോഗികമായി പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി പള്ളിക്കാരുടെ പാർട്ടി കോടതിയിൽ നൽകിയ കേസിന്റെയും അന്വേഷണത്തിന്റെയും ഗതി എന്താകും എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. പാർട്ടി തന്നെ പള്ളിക്കാരുടെ പരാതിക്കെതിരെ പരസ്യമായി രംഗത്ത് വരികയും പണവും ഭൂമിയും സംഭാവന ചോദിച്ച് നേതാക്കളെ സംരക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ നിന്നും വളരെ വ്യക്തമാണ് നടന്നു എന്ന് പറയുന്ന ബ്ലാക്ക്മെയിലിംഗും ഭൂമി ചോദിച്ചതും എല്ലാം പാർട്ടി ഫണ്ടിലേക്കും പാർട്ടിക്ക് വെറുതെ കിട്ടുന്ന ഭൂമിയിൽ സ്മാരകമോ ഓഫീസോ പണിയാൻ ആണ് എന്നത്. പഞ്ചായത്തും പള്ളിയുമായുണ്ടായ പ്രശ്നങ്ങൾ പാർട്ടി ഇടപെട്ട് പറഞ്ഞു തീർക്കാനാണ് ശ്രമിച്ചത് എന്നും മതസൌഹാർദ്ദം തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും CPM പ്രസ്താവനയിൽ പറയുന്നു. ന്യൂസ് ഡെസ്ക്, കർമാനുസ്.